അപ്പം എല്ലാവർക്കും നമ്മളെ ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ സൈക്കിൾ യാത്രയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഉള്ളത് ഡാർജിലിംഗ് ആണ്. ഇന്ന് നമുക്ക് ഫുള്ള് ഡാർജിലിംഗ് എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ ഉള്ളത് മാൾ മാർക്കറ്റിലാണ്. അപ്പോൾ നമുക്ക് മാൾ മാർക്കറ്റിലത്തെ കാഴ്ചകൾ കാണാം. പിന്നെ അത് തന്നെ നല്ല കിടിലൻ മാർക്കറ്റാണ്. ഒരുപാട് ഹാൻഡിക്രാഫ്റ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള മാർക്കറ്റാണ്. പിന്നെ ഇത് കഴിഞ്ഞാൽ പോകാൻ പോകുന്നത് നമ്മൾ ഗൂം റെയിൽവേ സ്റ്റേഷൻ. ഗൂം റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഹയസ്റ്റ് റെയിൽവേ സ്റ്റേഷനാണ് ഗൂം റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമുക്ക് അങ്ങോട്ടും പോവാം, അവിടെയും കാണാം. അപ്പോൾ നമുക്ക് ഡാർജിലിംഗ് നന്നായിട്ട് കാണണം, നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യണം. ഞാൻ ഒരുപാട് കേട്ട് മാത്രം പരിചയമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കണ്ടും അത് അറിയാതെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഈ മാർക്കറ്റിൽ നിന്നാണ് ചൗറാസിയും ബർഫിയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. വാവ്, അടിപൊളി കേട്ടോ. പിന്നെ ഇനി നമ്മൾ നേരെ കയറാൻ പോണത് ഇവിടെ ന്യൂ മഹാക്കൽ മാർക്കറ്റ് എന്ന് പറഞ്ഞ മാർക്കറ്റിലേക്കാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് നെയ്ത ഒരുപാട് വൂളൻ ഐറ്റംസ് കിട്ടുന്ന സ്ഥലമാണ് ഈ മാർക്കറ്റ്. അപ്പോൾ കണ്ടില്ലേ, ഡ്രീം ക്യാച്ചറും ഇങ്ങനത്തെ എല്ലാം ഉണ്ട് കേട്ടോ. നല്ല രസകരമായൊരു മാർക്കറ്റാണ്. വീട്ടിലേക്ക് കയറുമ്പോൾ എല്ലാം നമസ്തേ. അപ്പം നമുക്ക് ഒരുപാട് സാധനങ്ങൾ കാണാം. ഓ, അപ്പോൾ ഒരു കുഞ്ഞി കടയിൽ വന്നിരുന്ന് കഴിക്കാൻ വന്നതാണ്. ഇവിടുത്തെ സ്പെഷ്യലാണ് ബീഫ് മൊമോസും, പിന്നെ അതിൻ്റെ കൂടെ എന്തായാലും സൂപ്പ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ബീഫ് ട്രൈ ചെയ്യുന്നത്. മട്ടനും ചിക്കനും വെജൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പം ഇത് അടിപൊളിയാട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി വന്ന്. ഷോപ്പിന് പുറത്തുള്ള ക്യൂ കാണാം, ഉള്ളിലുള്ള ആളുകളെ ക്യൂ ഇവിടെ കാണാൻ പറ്റും. അവിടെ ആളിങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. പക്ക ലോക്കൽ ഫുഡ് തന്നെയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. നല്ല ഹോട്ടായിട്ട് എല്ലാം കഴിക്കാം. ഓ, അടിപൊളി കേട്ടോ. സമയം ഇപ്പം 1 മണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കഴിച്ചു കഴിഞ്ഞിട്ട് മാർക്കറ്റ് അങ്ങനെ എല്ലാ ഭാഗവും ഓപ്പൺ ഒന്നുമല്ല, അത്യാവശ്യം കുറച്ച് സംഭവങ്ങളൊക്കെ ഓപ്പൺ ഉള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഗൂം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം. നമുക്ക് ഓരോ പണി കഴിയുമ്പോഴും ഓരോ പണി അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചന്ദ്രൻ്റെ പെഡൽ പൊട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ അവിടെ സർവീസ് ചെയ്തപ്പോഴൊന്നും ഒരു പ്രശ്നമില്ലാണ്. കാരണം ഇവിടെ വലിയ ക്ലൈം ആയതിനെ കൊണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ വല്ലാണ്ട്
പ്രഷർ കൊടുത്തതിനെ കൊണ്ടായിരിക്കണം അത് പൊട്ടിയത്. അപ്പോൾ നമ്മളെ എന്താ പറയുക, നമ്മളെ ഒരുപാട് പ്രതിസന്ധികൾ ഇപ്പം സ്റ്റേ ആണെങ്കിലും ഇതേമാതിരി പാർട്സ് ആണെങ്കിലും ഒക്കെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ ഒരു ഷോപ്പിൽ വന്നതാണ് പെഡലുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്, ഒരു സൈക്കിളിൻ്റെ. ഇവിടെ എന്ന് പറഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവ് ആണ് ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾക്കൊക്കെ. ഇവരൊക്കെ പറയുന്നത് ഒരു 30% എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. കൊടുത്താൽ തന്നെ ഇവിടെ സാധനം കിട്ടാനില്ല. ഇവർ ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി വെച്ചതാണ് ഷോക്ക്. അപ്പം അങ്ങനെ ഇവിടെ ഒരു ഷോപ്പിലേക്ക് കയറിയതാണ്. അപ്പം നമുക്ക് പറയാനുള്ളത്, നമുക്ക് എന്തായാലും ഒരുപാട് സംഭവങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് തന്നെ വരും. പക്ഷേ മാക്സിമം നമ്മൾ മുന്നോട്ട് തന്നെ പോകും. പിന്നെ മുന്നോട്ട് പോകാൻ പറ്റൂല എന്നുള്ളൊരു അവസ്ഥയല്ലേ, അത് നമ്മൾ ചിന്തിക്കണമെന്നില്ല. അങ്ങനെ ഒന്നും വരില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ചിന്തിക്കാം. കാരണം ഈ കൊറോണൻ്റെ കാര്യമായിട്ടും എല്ലാം കൊണ്ടും നിങ്ങളും കാണുന്നുണ്ടല്ലോ, ഞാൻ നന്നായിട്ട് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മൾ എന്തായാലും മുന്നോട്ട് വെച്ച കാല് മുന്നോട്ട് തന്നെയാണ്. അത് പതുക്കായാലും എങ്ങനെ ആയാലും. ഇപ്പം പോകുന്നത് ഗൂം റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ഇവിടെ ഇപ്പം കോവിഡ് ആയതിനെക്കൊണ്ട് ഇങ്ങനത്തെ ഒരു സുമോയിൽ ഒരു 5 ആളെ മാക്സിമം പോകാൻ പാടുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ഒക്കെ ചെയ്യേണ്ടി വരും. ഇവിടെ അങ്ങനത്തെ ഒരുപാട് റെഗുലേഷൻസ് ഉണ്ട്. അങ്ങനത്തെ മെയിൻ ടൗൺ ആയതിനെക്കൊണ്ടാണ് ഇതുള്ളത് ഡാർജിലിങ്ങിൻ്റെ. കാരണം നമ്മൾ മാർക്കറ്റ് കാഴ്ചകളൊക്കെ കണ്ട് ഇനി നമുക്ക് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഹയസ്റ്റ് ഉള്ള റെയിൽവേ സ്റ്റേഷൻ പോയി കാണാം. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് അവിടെ പോയിട്ട് തന്നെ കണ്ടറിയാം. അതല്ലേ, ഇങ്ങനെയാണ്. ഇവിടെ ഒരുപാട് ടാക്സികളാണ്. ഇവിടെ ഇതേമാതിരി ബസ് പോകാനുള്ള സ്ഥലങ്ങളൊന്നും ഉണ്ടാവില്ല. ബസ്സൊക്കെ വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേമാതിരി ടാക്സികളാണ് എല്ലാവർക്കും ഉപകാരപ്പെടുക. അങ്ങനെ നമ്മൾ ഗൂം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇന്ത്യാസ് ഹയസ്റ്റ് റെയിൽവേ സ്റ്റേഷനാണ് ഗൂം റെയിൽവേ സ്റ്റേഷൻ. ഇതിൻ്റെ അൾട്ടിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7407 ഫീറ്റാണ് ഗൂം റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ നമ്മൾ സൈക്കിൾ ചവിട്ടി നമ്മളെന്തായാലും ഇവിടെയും എത്തിയിട്ടുണ്ട്. നല്ല ഫീൽ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ആംബിയൻസ് ആണ് ഇവിടെ. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. അത് കണ്ട് തന്നെ അറിയണം. അപ്പോൾ നമ്മൾ അന്ന് പോയിട്ടില്ലല്ലോ റോങ് ടോങ്ങിലേക്ക്. ആ സമയത്ത് നിങ്ങളെല്ലാവരും ഇങ്ങനത്തെ പാളങ്ങൾ കണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ തന്നെ 3 ടോയ് ട്രെയിനാണ് ഉള്ളത്. അത് 3 സ്ഥലങ്ങളിലാണുള്ളത്. ഒന്ന് നമ്മുടെ ഊട്ടിക്ക് അടുത്ത് നീലഗിരി എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ടോയ് ട്രെയിന്. പിന്നെ രണ്ടാമതുള്ളത് ഷിംലല്ലേ, കൽക്ക ഷിംല അവിടെ. പിന്നെ ഉള്ളത് ഇതാണ് ഡാർജിലിംഗ് DHR, ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ. അതാണ് പിന്നുള്ളത്. അപ്പം 3 എണ്ണമാണ് ഇന്ത്യയിലുള്ളത്. ഇതിൽ ഞാനിപ്പം ഇതിലാണ് കയറിയെന്ന് ചോദിച്ചാൽ 3ലും കയറിയിട്ടില്ല. പക്ഷേ ഞാൻ കൽക്കറ്റയും ഇവിടുത്തെയും മാത്രമാണ് കണ്ടത്. നമ്മൾ തൊട്ടടുത്തുള്ള ആണെങ്കിൽ നീലഗിരി അത് കണ്ടിട്ടില്ല എന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയും ഇതേമാതിരി കയറാൻ പറ്റാത്തത് ഇപ്പം ലോക്ക്ഡൗണിൻ്റെതും പിന്നെ ലാൻഡ് സ്ലൈഡിൻ്റെയും പ്രശ്നങ്ങൾ ഉണ്ടായതിനെക്കൊണ്ടാണ് ഇപ്പം ട്രിപ്പ് ഇവിടെ ഇല്ല. കാരണം മഴക്കാലമാണ്, ലാൻഡ് സ്ലൈഡ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഇവിടെ ഇപ്പം ജോയ് റൈഡ് ഒന്നും കാണുന്നില്ല. ഇപ്പോൾ ഇവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്, ഒക്കെ ക്ലോസ് ആണ്. പക്ഷേ ഇവിടുത്തെ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ അത് വന്ന് തന്നെ അറിയണം. അപ്പോൾ ഞാൻ എന്തായാലും അത് കയറാൻ വേണ്ടിയിട്ട് ഒരു ദിവസം എന്തായാലും ഞാൻ വരും. നൈസാണ്, അടിപൊളി. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കണ്ടില്ലേ. എന്തായാലും മാൾ മാർക്കറ്റും ചൗറാസ്തയും ഗൂം റെയിൽവേ സ്റ്റേഷനും അങ്ങനത്തെ ഇവിടുത്തെ പിന്നെ ലോക്കൽ കാഴ്ചകളൊക്കെ. അപ്പം ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇവിടെ നിന്ന് തന്നെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അധിക സ്ഥലം കാണാൻ പറ്റിയിട്ടില്ല, വേറെ ഒന്നും കൊണ്ടല്ല. ഈ മൊണസ്ട്രി പോലുള്ള കാര്യങ്ങളൊക്കെ എല്ലാ ടൂറിസ്റ്റ് സെൻറ്ററും ഈ കൊറോണയുടെ തന്നെ കൊണ്ട് ക്ലോസ് ആണ്, അതറിയാമല്ലോ എല്ലാവർക്കും. അതുകൊണ്ടാണ് അതിലൊന്നും പോകാൻ പറ്റാത്തത്.
അപ്പോൾ നമുക്ക് രാവിലെ നേരത്തെ എണീച്ച് റൈഡ് തുടങ്ങാം. നാളെ നമുക്ക് ടിൻചുല എന്ന് പറഞ്ഞ റൂട്ടിലാണ് പോകാനുള്ളത്. അപ്പം ഓക്കെ ദെൻ, ബൈ.